हलो फ्रेंड्स आर्केट इलेक्ट्रिक्स वीडियो स्वागत अब ए चानलने कुछ वह प्रधानपेट क्यों या मनसुद यूट्यूबेस एल श्रद्धि क्यों कहना इत आ टाइम नमुक ओडिचन पेट क्यों या मुनकूटी पर अब इत बुद्धिमुटा वे ഞാൻ പറയുന്നത് അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക പിന്നെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താനും മറക്കരുത് ഇപ്പോൾ ഇത് യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ് അപ്പോൾ ഞാൻ പറയുന്ന വേറൊന്നുമല്ല എനിക്കിപ്പം ആട് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ 2 മാസത്തോളമായി പക്ഷേ എനിക്ക് ഒരു $10 കഴിഞ്ഞപ്പം ID വെരിഫിക്കേഷന് ഒരു മെയിൽ വന്നിരുന്നു ID വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞെങ്കിലേ നമുക്ക് നമ്മുടെ അക്കൗണ്ടൊക്കെ പിന്നെ റെഡിയാക്കാൻ വേണ്ടി പിന്നെ പിൻ വെരിഫിക്കേഷനും പിന്നെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അതിൻ്റെ പടിപടിയായിട്ടാണ് വരുന്നത് അപ്പോൾ ആദ്യം വന്നതെന്ന് പറഞ്ഞാൽ ID വെരിഫിക്കേഷനാണ് അപ്പോൾ ID വെരിഫിക്കേഷനായിട്ട് യൂട്യൂബ് അംഗീകരിക്കുന്നത് നമ്മുടെ പാൻ കാർഡ് ഒരിക്കലും അവർ അംഗീകരിക്കുന്നില്ല മനസ്സിലായോ ആദ്യം അത് മനസ്സിലാക്കുക നമ്മുടെ പാൻ കാർഡ് അവർ അംഗീകരിക്കുന്നില്ല പിന്നെ അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് അതുപോലെ തന്നെ പാൻ കാർഡ് ഡ്രൈവിംഗ് ലൈസൻസ് പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തിരഞ്ഞെടുപ്പ് ID കാർഡ് പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം നമ്മുടെ പേരാണ് അവർ മെയിനായിട്ട് നോക്കുന്നത് പേര് അഡ്രസ്സ് നമുക്ക് പലതിൻ്റെ അകത്തും ചില വ്യത്യാസങ്ങളൊക്കെ കാണും അതൊരു വിഷയമല്ല ഈ ID വെരിഫിക്കേഷന് നമ്മളുടെ പേര് മാത്രമാണ് കാരണം ID വെരിഫിക്കേഷന് നമ്മുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരിക്കും മനസ്സിലായല്ലോ നമ്മൾ ചാനൽ വെരിഫിക്കേഷൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും അതല്ല നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പേരിൻ്റെ അകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വല്ലതും ഉണ്ട് എന്നൊക്കെ അത് നിങ്ങൾ ആ അഡ്രസ്സ് ID വെരിഫിക്കേഷൻ സമയത്ത് നമ്മുടെ അഡ്രസ്സ് കാണിക്കുക ആ അഡ്രസ്സ് എല്ലാം കറക്റ്റാണോ എന്നുള്ളത് നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക അതുപോലെ തന്നെ അഡ്രസ് ലൈൻ ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട് അപ്പോൾ ആ സെക്കൻഡ് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള ഒരു നമ്പരും കൂടെ അതായത് സ്ഥിരം നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കണം അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ പലരും ഇന്നൊരു സിം ഉപയോഗിക്കും അത് നാളെ കളയും അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പം പൊതുവെ കൂടുതൽ സ്ഥിരമായിട്ടൊരു സിം കാണത്തില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റിയൊരു എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന ഒരു നമ്പരായിരിക്കണം നിങ്ങൾ ആ അഡ്രസ് ലൈൻ 2 കൊടുക്കണം കോൺടാക്റ്റ് എന്നും പറഞ്ഞ് കൊടുക്കണം കോൺടാക്റ്റ് എന്ന് എഴുതിയിട്ട് നമ്പർ കൊടുക്കണം തീർച്ചയായിട്ടും അപ്പം പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 4 പ്രൂഫുകൾ നമ്മൾ പറഞ്ഞല്ലോ ഐഡൻറ്റി കാർഡുണ്ട് അതായത് ഇലക്ഷൻ ഐഡൻറ്റി കാർഡ് പാസ്പോർട്ട് പാൻ കാർഡ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്പോൾ ഈ 4 കാര്യങ്ങളാണ് അവർക്ക് നമുക്ക് ID വെരിഫിക്കേഷനായിട്ട് കൊടുക്കാവുന്നത് പക്ഷേ ഇതിൽ പിന്നെ ഈ പാൻ കാർഡിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് മിക്കവരുടെയും ഫോട്ടോ ക്ലാരിറ്റി ഇല്ലാത്തതാണ് അതുകൊണ്ട് തന്നെ ഈ പാൻ കാർഡ് കൊടുക്കുമ്പം മിക്ക ആൾക്കാരുടെയും അത് റിജക്റ്റ് ആയി പോകത്തി അതുപോലെ തന്നെയാണ് പാസ്പോർട്ടിലെയും കാര്യം പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ എടുത്തതായിരിക്കും പുതിയ ആയിരിക്കത്തില്ല അപ്പം ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും അങ്ങനെ പല വിഷയങ്ങളുണ്ട് പിന്നെന്ന് പറഞ്ഞാൽ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഇതിൻ്റെ അകത്ത് എപ്പോഴും ക്ലിയറായിട്ട് വരുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി ഞാൻ ആദ്യം പാൻ കാർഡാണ് കൊടുത്തത് പാൻ കാർഡ് കൊടുത്തപ്പോൾ കാരണം അതിൻ്റെ അകത്ത് എനിക്ക് എല്ലാം ക്ലിയറായിരുന്നു പക്ഷെ പാൻ കാർഡ് കൊടുത്തപ്പോൾ എനിക്ക് ഇത് റിജക്റ്റ് ആയിപ്പോയി കാരണം അത് ഉടനെ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല അവർ 2-3 മണിക്കൂർ അല്ലെങ്കിൽ 3-4 ദിവസമൊക്കെ കഴിഞ്ഞ് അത് ക്ലിയർ ആകത്തുള്ളൂ പക്ഷേ എനിക്കത് റെഡി ആകാത്തതുകൊണ്ട് ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ റിസൾട്ട് വന്ന് റിജക്റ്റ് ആയി അതിൻ്റെ ക്ലിയർ ആകുന്നില്ല അതിൻ്റെ അകത്ത് ഒപ്പ് നമ്മളിട്ടേക്കുന്ന ഒപ്പ് റെഡിയല്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് അപ്പം പിന്നെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈസൻസാണ് ലൈസൻസിൻ്റെ അകത്ത് പക്ഷേ വേറൊരു വിഷയം വന്നു എനിക്ക് ലൈസൻസിൻ്റെ അകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ അകത്തെ പേരിനോടൊപ്പം എൻഷനില്ല ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തെ ഒരു കാര്യം നമ്മുടെയൊക്കെ ഒരു സ്വഭാവമാണ് പലയിടത്ത് പല ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം
അങ്ങനെയുള്ളൊരു സ്വഭാവം ഞാനും കാണിച്ചു വെച്ചു. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ സമയത്തുള്ള ഒപ്പല്ല എൻ്റെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒപ്പ്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്മൾ അഥവാ കൊടുത്തു കഴിഞ്ഞാൽ ഒപ്പ് ക്ലിയർ അല്ലെങ്കിൽ അവർ അത് റിജക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ ഡ്രൈവിംഗ് ലൈസൻസ് പിന്നെ പുതുക്കി. പുതുക്കാനുള്ള ഡേറ്റ് ഒന്നും ആയിട്ടില്ല, അത് പിന്നെ ഞാൻ അടുത്ത ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്തിട്ട് അതെല്ലാം പുതുക്കി. പുതിയ എൻ്റെ ഒരു പഴയൊരു ഫോട്ടോ ആയിരുന്നു, അതും മങ്ങിയൊരു ഫോട്ടോ ആയിരുന്നു. അപ്പം പുതിയൊരു ഫോട്ടോ ഒക്കെ കൊടുത്ത് ക്ലിയർ ആക്കിയ ശേഷമാണ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത്. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് ഒരു 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ അത് എല്ലാം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം യൂട്യൂബ് ഉള്ളവരാണ്, നാളെ മോണിറ്റൈസ് ആകേണ്ടവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് മിക്ക ആൾക്കാർക്കും ഉണ്ടാകും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നാല് കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം, ഒന്നല്ല രണ്ടെണ്ണമെങ്കിലും വേണം. കാരണം ഏതെങ്കിലും കാരണവശാവരണം റിജക്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടും കൊടുക്കുമ്പോൾ അവർ എടുക്കത്തില്ല. അത് ഒരു വശം റിജക്റ്റ് ആയ സാധനം പിന്നെ അവർ വീണ്ടും അത് എടുക്കത്തില്ല. അപ്പോൾ നമ്മളത് ചെയ്യേണ്ടത് അടുത്ത ഒരു ഇതാണ് കൊടുക്കേണ്ടത്. അതായത് കൂടുതൽ തവണ നമുക്കതിനുള്ള അവസരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് വെക്കുക. നിങ്ങളുടെ ചാനൽ എപ്പോഴാണ് മോണിറ്റൈസ് ആകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ വിചാരിക്കും ഓ 10-500 മണിക്കൂർ അല്ലെങ്കിൽ 10-200 മണിക്കൂറൊക്കെ ആയുള്ളെന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പെട്ടെന്നുള്ള ഒരു അവസ്ഥയിലായിരിക്കും ചാനൽ മോണിറ്റൈസ് ആകുന്നത്. കാരണം ഞാനൊരു അനുഭവസ്ഥനാണ്, എനിക്കൊരു 500 ചില്ലുവാനാൽ ചാനൽ തുടങ്ങി എനിക്കൊരു 500 ചില്ലുവാനും മണിക്കൂർ മാത്രമായ സമയത്താണ്, വെറും 10 ദിവസം കൊണ്ടാണ് പിന്നെ അത് എനിക്ക് 4000 വാച്ച് ടൈം ആയത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക, എല്ലാം ചെയ്തു വെക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഓക്കെ, താങ്ക്സ്.